പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട 50 കുടുംബങ്ങൾക്ക് ആശ്വാസമായി പ്രമുഖ കെട്ടിട നിർമ്മാതാക്കളായ ഒലിവ് ബിൽഡേഴ്സ്. കൊച്ചിയിൽ തിരുവാങ്കുളത്തിനടുത്ത് തിരുവാണിയൂരിലാണ് 3 നിലകളിലായി 50 അപ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഗുഡ്നസ് വില്ലേജ് എന്ന പേരിലാണ് അപ്പാർട്ട്മെന്റുകൾ പണിയുന്നത്. ഇതു സംബന്ധിച്ച രേഖകൾ ഒലിവ് ബിൽഡേഴ്സ് ചെയർമാൻ PV മത്തായിയും ഡയറക്ടർ നിമ്മി മാത്യുവും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൈമാറി. 1.2 ഏക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് 2 കിടപ്പുമുറികളും ഹാളും കിച്ചണും അടക്കം 512 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുണ്ടാകും. ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത് സർക്കാരായിരിക്കും.